ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഫേമസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചിക്കൻ ചുക്ക. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ നമ്മുടെ വീട്ടിലെങ്ങനെ ഈസിയായി ഈ ചിക്കൻ ചുക്ക തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു 3/4 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഈ ചിക്കനിലേക്ക് നമുക്ക് അല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റും അതേപോലെ വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇഞ്ചി പേസ്റ്റും അതേപോലെ വെളുത്തുള്ളി പേസ്റ്റും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു വലിയ ഉള്ളി ഇതുപോലെ നൈസായി കട്ട് ചെയ്തത് വേണം. അതേപോലെ 2 വലിയ ഉള്ളി, നമുക്ക് നൈസായാലും കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു വിധത്തിൽ കട്ട് ചെയ്താലും മതി. പിന്നെ നമുക്ക് 2 പച്ചമുളകും എടുക്കാം. ഇനി നമുക്കൊരു 3 തക്കാളി ഇതുപോലെ നൈസായി കട്ട് ചെയ്തത് എടുക്കാം. ഇതുപോലെ നൈസായി അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. അടുത്തതായി വേണ്ടത് ഇഞ്ചി പേസ്റ്റ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് അത് 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില 2 തണ്ട് നമുക്ക് എത്രയാണെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ അത് 1 ടീസ്പൂൺ എടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ വേണം. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനും അതേപോലെ സവാള വഴറ്റാനും കൂടെ ഉള്ള ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 100 മില്ലി ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. നൈസായി അരിഞ്ഞത് വേണ്ട, ഫ്രൈ ചെയ്യാനാണ് കേട്ടോ ഞാൻ ഇതുപോലെ നൈസായി എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഈ സവാള നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഈ ഫ്രൈ ആയ സവാള നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ബാക്കിയുള്ള ഓയിൽ തന്നെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ എണ്ണയുടെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട എണ്ണ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ചിക്കൻ എല്ലാം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ആയ ചിക്കൻ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് സവാള നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പുപൊടി കൂടി ചേർക്കാം. ഉപ്പുപൊടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി വഴറ്റാം. അടുത്തതായി നമുക്കിതിലേക്ക് ഇഞ്ചി പേസ്റ്റ് അതേപോലെ വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ കറിവേപ്പില ചേർത്തതിന് ശേഷം നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ.
ടോട്ടൽ 3 സവാളയും അതേപോലെ 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തക്കാളി കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ തക്കാളി നന്നായി ഒന്ന് വെന്ത് വേഗം ഉടഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഈ മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, അതില്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി മതിട്ടോ, അത് 1/2 ടീസ്പൂൺ എടുത്താലും മതി. അതേപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വഴറ്റി വെച്ച സവാളയിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. ഈ ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. കൂടുതൽ വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തതല്ലേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. 2 മിനിറ്റ് ഈ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ മൂടി തുറന്നു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് ഇതിൻ്റെ ബാക്കിയുള്ള സവാള അത് ഇതിൻ്റെ മീതെ ഇട്ടെടുക്കാം. ഈ സവാള ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മൂടി വെക്കൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡിയായി. വളരെ ഈസിയായി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡിയായി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അതേപോലെ ഫ്രൈഡ് റൈസ്, പൊറാട്ട, ചപ്പാത്തി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.